നോക്കിക്കാണെന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ടാണല്ലോ ശരിക്കും നോക്കിക്കാണണ്ടേ. ഒരു എന്താ പറയാ, നന്നായിട്ട് ഇനി മുതൽ നമ്മൾ ഒരുമിച്ച് രണ്ടുപേരും അഭിനയിക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഇനി ഒരുമിച്ച് ഞങ്ങൾ അഭിനയവും യാത്രകളും ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ സിനിമ സ്വപ്നം കാണുന്നതൊക്കെ ഇനി ഒരുമിച്ചായിരിക്കും. ഈ രണ്ടുപേരും നായക നായികയായിട്ടൊക്കെ ഒരു സിനിമ വരാനൊക്കെ ചാൻസ് ഉണ്ടോ? അയ്യോ, ഡയറക്ടർമാരുടെ കയ്യിൽ അത് ഞങ്ങളുടെ ആഗ്രഹമാണ്. അത് ഏതെങ്കിലും ഡയറക്ടർ സീരിയൽ അഭിനയിച്ചു, അത് അങ്ങനെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. മനം പോലെ മംഗല്യം എന്ന് പറഞ്ഞ സീ കേരളത്തിലെ ഒരു സീരിയലായിരുന്നു. അപ്പൊ അങ്ങനെ കണ്ടു, ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിച്ചു. ഇനി സിനിമയുടെ കാര്യമൊന്നും അറിയില്ല. ഈ പ്രണയിച്ചാണ് വിവാഹം കഴിച്ചതെന്ന് ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന സംഗതിയാണ്. ഫസ്റ്റ് എവിടെ വെച്ചാണ് മീറ്റ് ചെയ്യുന്നത്? സീരിയൽ ലൊക്കേഷനിൽ. ഈ 26-ാം തീയതിയാണ് വിവാഹം എന്ന് പറഞ്ഞിട്ട് ചാനൽസിനെയൊക്കെ പറ്റിച്ചു. പരിപാടിയുണ്ട് ഒന്നും കൂടെ കേട്ടോ? അത് ഞാൻ കല്യാണം എന്ന് പറഞ്ഞില്ല, റിസപ്ഷൻ എന്ന് പറഞ്ഞു. റിസപ്ഷൻ എന്നാണ് 26. ഇല്ല, അവര് വരുന്ന ഫങ്ഷൻ വേറെ ആയിരുന്നു എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അവര് പെട്ടെന്ന് അവർക്ക് തിരക്ക് അന്ന ദിവസം ഉണ്ടെന്ന് പറഞ്ഞു ഇന്ന് വന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വന്നത് എല്ലാരും ഒരുമിച്ച് വന്നു. അപ്പൊ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം? ഞാൻ സ്റ്റേജിൽ ഇരുന്നിട്ട് നോക്കിയിരുന്നു, അയ്യോ എന്തായി എന്തായി. അത് ഭയങ്കര സ്വന്തം വീട്ടിലെ കല്യാണം പോലത്തെ ഒരു ഫീലിംഗ്. അതെ അതെ അതെ, അതൊരു സന്തോഷം. ഇപ്പം ഒരുപാട് ആർഭാടമൊന്നും ഇല്ലാതെ സിമ്പിൾ ആയിട്ടാണല്ലോ കല്യാണം നടത്തിയത്. അത്യാവശ്യം ആർഭാടമൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് ആൾക്കാരെ വിളിച്ചു. കാരണം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഫംഗ്ഷൻ, അതായത് താലി കെട്ടുന്ന ഫംഗ്ഷൻ അധികം ആൾക്കാരുണ്ടാവാതെ, അതായത് ആ മിന്നു കെട്ടുന്നത് ഞങ്ങളുടെ വീട്ടുകാരും കുറച്ച് ഫ്രണ്ട്സ് ആൾക്കാർ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ അത്രയും ആൾക്കാർ മതി എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് അധികം പറയാത്തത്. പിന്നെ മൂവാറ്റുപുഴ റിസപ്ഷനിൽ എൻ്റെ ആളുകളൊക്കെ വരും, അങ്ങനെയൊക്കെ. Okay, thank you so much. Thank you. Welcome.